ഞാൻ ശിവദാസൻ കൈപ്പള്ളി, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്ക് തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ എഴുമങ്ങാട് ദേശത്ത് വസിക്കുന്നു. ഇന്നത്തെ തീയതി എന്ന് പറയുന്നത് മെയ് മാസം 17. ലോക്ക്ഡൗണൊക്കെ അവസാനിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇന്നലെയൊക്കെ കിടക്കുകയായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ എണീച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു അനുഭവമാണ് ഉണ്ടായത്. ആ അനുഭവമാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. എന്താണിത് എന്ന് എനിക്ക് മനസ്സിലാവില്ല. ഞാൻ നല്ല കാര്യങ്ങൾ ചെയ്തത് എൻ്റെ കുഴപ്പങ്ങളാണോ അതോ ചീത്ത കാര്യങ്ങൾ ചെയ്തതിൻ്റെ കുഴപ്പങ്ങളാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അത് വിശദമായിട്ട് കാണാം. ഓരോന്നായിട്ട് ഞാൻ എന്തായാലും രാവിലെ തന്നെ ഇന്നത്തെ വീഡിയോ എടുക്കൽ ഇതായിരുന്നു. 17-ാം തീയതി പൂരോറ്റാതി നക്ഷത്രത്തിൽ കൊല്ലവർഷം 1195 ഇടവ മാസം 3-ാം തീയതി. ഇത് ജീവിതത്തിൽ മറക്കില്ലെന്ന് തോന്നണം. ഞാൻ മറക്കാതിരിക്കാനും കൂടി വേണ്ടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ എടുത്ത് ഇടുന്നത്. ഇപ്പോൾ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് നേരത്തെ കിടന്ന് രാവിലെ നേരത്തെ എണീക്കാറുണ്ട്. തലേ ദിവസം നേരത്തെ കിടന്ന് രാവിലെ നേരത്തെ എണീച്ച് കുറച്ച് യോഗ, ധ്യാനം ഇതൊക്കെ ചെയ്യാറുണ്ട് അധികവും. അങ്ങനെ ഇന്നും ഞാൻ നല്ല ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞ് 17-ാം തീയതി നാളെയൊക്കെ ആവും എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ വൈകിട്ടോടുകൂടി അതെല്ലാം നിന്നു. അങ്ങനെ ഇന്ന് രാവിലെ എണീച്ച് ബാത്റൂമിൽ പോയി. പുറത്തുള്ള ബാത്റൂമിലാണ് പോവാറ്. റൂമിൻ്റെ ഉള്ളിൽ ബാത്റൂം ഉണ്ടെങ്കിൽ കൂടി പുറത്താണ് പോവാറ്. അവിടെ പോയി നോക്കുമ്പോഴാണ് അവിടുത്തെ ഇപ്പോൾ വാതിൽ തുറക്കാൻ കിട്ടുന്നില്ല, ഭയങ്കര ടൈറ്റ്. അപ്പോൾ നോക്കുമ്പോൾ വാതിലിൻ്റെ മുകളിൽ വിണ്ട് നിൽക്കുന്നു, അവിടെ വിണ്ടിട്ട് നിൽക്കണം. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഭയങ്കര വിള്ളൽ കാണുന്നു. ഉള്ളിൽ ഒരു ചുമരൊക്കെ വിണ്ടിട്ട് നല്ലോണം കാണുന്നു, ചുമരൊക്കെ വിണ്ടിട്ട് കാണുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സംശയമായി. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാവുകയും, വലിയതല്ല വലിയ തോതിലുള്ള ഒരു ഭൂകമ്പം ഉണ്ടാവുകയും അന്ന് ഇതേപോലെ അകത്തെ ബാത്റൂമിൻ്റെ ഭിത്തി ഇതുപോലെ വിണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ വീടിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വിണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വന്ന് ഇതേപോലെ മനോരമ പത്രക്കാർ വന്നെടുക്കുകയും പരസ്യപ്പെടുത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ റവന്യൂ വകുപ്പിൻ്റെ ആരൊക്കെയോ അവിടെ വന്ന് നോക്കലൊക്കെ ഉണ്ടായി. അപ്പോൾ സഹായം കിട്ടുമെന്നൊക്കെ ചോദിച്ചു. അന്ന് എൻ്റെ വീട് ഇങ്ങനെ ആയിട്ടില്ല. അപ്പോൾ അന്ന് സഹായങ്ങളൊന്നും കിട്ടിയില്ല. പിന്നെ അതങ്ങനെ കഴിഞ്ഞു. നമ്മൾ വീടൊക്കെ നേരാക്കുമ്പോൾ നമ്മൾ പെയിൻറ്റിങ്ങൊക്കെ അടച്ച് അങ്ങനെ അന്ന് ആ കേട് വന്നതൊക്കെ സിമെൻറ്റൊക്കെ ഇട്ട് കറക്റ്റാക്കി, അതൊക്കെ കറക്റ്റാക്കി വെച്ച്. പിന്നെ ഇപ്പം ഇത്രയും കാലമൊന്നും കുഴപ്പമുണ്ടായില്ല. ഇപ്പോൾ ഇന്ന് നോക്കുമ്പോഴാണ് അപ്പോൾ എനിക്ക് നല്ല സംശയമുണ്ട്. എനിക്ക് എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ഉള്ളതുകൊണ്ട് ഭൂമി കുലുങ്ങിക്കഴിഞ്ഞാലും നമ്മുടെ വീടിന് വിളിച്ച വരും എന്നുള്ളത് അന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എല്ലാ ഭാഗവും വിശദമായി പരിശോധിച്ച് നോക്കുമ്പോൾ ഉള്ള അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നതല്ല. അവിടെയൊക്കെ നോക്കുമ്പോൾ ഇവിടെ എല്ലാം കാണുന്നുണ്ട്. ഇതുപോലെ ഇന്നലെ വൈകിട്ട് ഇതുപോലെ കിണറ്റിൽ വെള്ളം പൊന്തിയിട്ടുണ്ടായിരുന്നു. കിണറ്റിൽ വെള്ളം ഇന്നലെ വൈകിട്ട് പൊന്തിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയോ കോറിയിൽ നിന്നുള്ള വെള്ളം, വേസ്റ്റായ വെള്ളം, കേടുവന്ന വെള്ളം എന്താ അടിച്ച് കളയുന്നുണ്ടെന്നോ, അപ്പോൾ അത് വന്നതുകൊണ്ട് കിണറ്റിൽ വെള്ളം പൊന്തിയതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം കിണറ്റിൻ്റെ അവിടെ പോയി നോക്കി. കിണറ്റിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ വെള്ളം നല്ലോണം ഉണ്ട്. ഇനി രാവിലെ ആയി കഴിഞ്ഞാൽ എത്രയുണ്ട് എന്നുള്ളത് അറിയുള്ളൂ. മോട്ടർ മുങ്ങിയോ എന്നൊക്കെ വിചാരിച്ചു ഞാൻ. എന്നിട്ടാണ് പോയി നോക്കണതൊക്കെ. ഇനി കിണർ ഇടിഞ്ഞു വീണോ ഒന്നും അറിയില്ലല്ലോ, എന്താണെന്നറിയില്ല. അപ്പോൾ ഭൂമി കുലുങ്ങിയോ ഇന്നലെ, ഇതൊന്നും എനിക്കറിയില്ല. ആരോട് ചോദിക്കാനും എന്താ വെച്ചാൽ സമയം അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഈ സമയം രാവിലെ ആവുന്നവരെ സമയമുണ്ടല്ലോ. അപ്പോൾ വിശദമായിട്ട് ഇതൊന്ന് എടുത്തിട്ട് കഴിഞ്ഞാൽ ഇത് ഇവിടെ ആവും ചെയ്യുമല്ലോ, ഇത് രേഖയായി കിടക്കുമല്ലോ. പണ്ടത്തെ ഒരു രേഖയില്ല.